മോളെ, ഇന്ന് നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ? പിന്നെന്താ? എന്നാൽ നമുക്ക് നോക്കാം അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന്. സാമ്പാർ പരിപ്പ് 1 കപ്പ്, 10-12 ചെറിയ ഉള്ളി, 3 പച്ചമുളക്, സാമ്പാർ മുളക്, മുരിങ്ങാക്കായ, വെണ്ടയ്ക്ക 2 എണ്ണം, കുറച്ച് കൊത്തമര, ചേമ്പ്, 1 കത്തിരിക്ക, കുറച്ച് മല്ലി ഇല, 1 തക്കാളി എന്നിവയാണ്. പിന്നെ അതിൻ്റെ കൂടെ 1 കഷ്ണം വെള്ളരിക്കയും കൂടി ചേർക്കണം. നമുക്ക് ആദ്യം സാമ്പാർ പരിപ്പ് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കഴുകിയിട്ട് ഒന്ന് തിളപ്പിക്കുമ്പം അതിലൊരു പതമാതിരി വരും. ആ പതയൊക്കെ കളഞ്ഞ് വീണ്ടും നല്ല വെള്ളം ചേർത്ത് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷമാണ് ഞാൻ വേവിക്കണേ. അങ്ങനെ ചെയ്യണത് കൊണ്ട് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. എൻ്റെ ഒപ്പം തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് തിളപ്പിക്കാം. വെളുത്തുള്ളിയുടെ മണം വരില്ലല്ലോ? ഇല്ല, പരിപ്പിൻ്റെ കൂടെ വേവിക്കുമ്പോൾ മണം വരില്ല. 2 ചെറിയ ചേമ്പ് കഷ്ണവും എടുത്തു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് ചേർത്ത് പ്രഷർ കുക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അത് വേവട്ടെ, അവിടെ ഇരിക്കട്ടെ. അതിനോടൊപ്പം തന്നെ നമുക്ക് കഷ്ണങ്ങളൊക്കെ വേവിക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി ചൂടാക്കി അതിലേക്ക് ആവശ്യമായ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ പച്ചക്കറി, വേവ് കൂടിയ പച്ചക്കറി ആദ്യം വേവിക്കാം. മുരിങ്ങാക്കായ കുറച്ച് വേവാൻ താമസമാണല്ലോ, കൊത്തമര, വെള്ളരിക്ക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് 1 ടീസ്പൂൺ, അല്പം 1/2 ടീസ്പൂൺ മതി കായപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചേർത്തിട്ടൊന്ന് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. നമുക്ക് അടച്ച് വേവിക്കണം കേട്ടോ. അത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഒരു 3/4 വേവാകുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും ചേമ്പും എല്ലാം കൂടി നേരത്തെ വേവിക്കാൻ വെച്ചില്ലേ, പരിപ്പൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുത്തില്ലെങ്കിൽ കണ്ണു വീഴ്ച കിടക്കേ. ആ ചേമ്പ് എടുത്ത് മാറ്റിയിട്ട് ഉടയ്ക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ചേമ്പും കൂടെ ഉടയും. എന്നിട്ട് കുറച്ച് ആവശ്യമായ വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് വേവ് അനുസരിച്ചിട്ടുള്ള പച്ചക്കറികൾ ചേർക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കത്തിരിക്ക, സാമ്പാർ മുളകെന്ന് പറയുന്ന മുളക്, ഇച്ചിരി വലിപ്പമുള്ളതാണ്. അതും കത്തിരിക്കയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അടച്ചു വെച്ച് വയ്ക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലി കൂടി ചേർക്കണം. മല്ലി എന്തിനാ ഇപ്പോഴേ ചേർക്കുമോ? മല്ലി ഈ കഷ്ണത്തിൻ്റെ ഒപ്പം വേവിച്ച തുറക്കുമ്പം തന്നെ എന്താ വാസന എന്നറിയോ സാമ്പാറിന്? അതൊരു ടിപ്പാണല്ലോ. അവസാനം ചേർത്താലേ വാസനയൊന്നും വരില്ല കറിക്ക്. ഇത് കിടന്ന് പരിപ്പുമായിട്ട് വെന്ത് വരുമ്പോൾ നല്ല വാസന. ഇനി അതൊരു 3/4 വേവാകുമ്പം വേവ് കുറഞ്ഞ വെണ്ടയ്ക്കും തക്കാളിയും കൂടെ നമുക്ക് ചേർക്കാം. ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ ചേർക്കും കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ സാമ്പാറിന് നല്ലൊരു നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ കൂടെ കിടന്ന് വേവുമ്പോൾ ആ പച്ചമണം ഉണ്ടാവില്ല മുളകിൻ്റെ. അതാണ് അമ്മയുടെ സാമ്പാറിന് നല്ല നിറമുള്ളത്. ഒരു ഭംഗിയൊക്കെ വേണ്ടേ. ഞാൻ പുളി ആവശ്യമുള്ളത് പിഴിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇപ്പം 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. ഈ സാമ്പാർ പൊടി ഞാനിവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്, വാങ്ങുന്ന സാമ്പാർ പൊടിയല്ല. അതൊന്ന് ചേർത്തിട്ട് ഇളക്കി നമ്മളുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന സാമ്പാറിലേക്ക് നമുക്ക് ചേർക്കാം. ഒരു ദിവസം അമ്മയുടെ സാമ്പാർ പൊടിയുടെ റെസിപ്പിയും പറഞ്ഞുതരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, സാമ്പാറിൻ്റെ നിറ ഒരു ഭംഗി കണ്ടില്ലേ. ഇപ്പം ഒന്ന് കുറുകിയിരിക്കും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ വിളമ്പാറാവുമ്പോഴേക്കും എല്ലാം കൂടെ കട്ട പിടിച്ചിരിക്കും. സാമ്പാറിന് ആവശ്യമായ വെള്ളം കൂടെ ചേർത്തു. നല്ല മണം വരുന്നുണ്ട്. കൊതിയാവുന്നുണ്ടല്ലേ. നല്ല സാമ്പാറിന്റെ മണം. അതേ സാമ്പാർ തന്നെയാണ് അമ്മ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കത് വറവിടണ്ടേ. അതിനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണോ അതോ വേറെ ഏതെങ്കിലും എണ്ണയായാലും? ഏതെണ്ണയായാലും നല്ലതാണ്, പക്ഷെ ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അത് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് 1 പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട്
ആവശ്യമായ കടുക് ചേർക്കാം. ഇത് പൊട്ടിക്കഴിഞ്ഞിട്ട് ബാക്കി മുളക് ചേർക്കാവൂ, ഇല്ലെങ്കിൽ മുളക് കരിഞ്ഞ് കറുത്ത നിറത്തിലായി പോവേ. എല്ലാത്തിനും ഒരു ഭംഗി വേണ്ടേ. അപ്പം കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷമാണ് ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്ന ചുമന്ന മുളകും കരിവേപ്പിലയും മല്ലിയിലയും ഒക്കെ ചേർക്കുന്നത്. പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ സാമ്പാർ ഉണ്ടാക്കി വെച്ചാലേ അത് കാണാനൊരു അഴക് തന്നെയാണ്. എന്താ വെച്ചാൽ ഞാൻ അവസാനേ വറുത്തിടുള്ളൂ, അപ്പോൾ അതിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. രുചിയുടെ കാര്യം പിന്നെ പറയാനും വേണ്ട. ഞങ്ങൾക്കൊക്കെ നല്ല വയറുഭാഗ്യമുള്ളവരാണ്. ഉണ്ടാക്കി നോക്കൂ, ഇതുപോലെ നല്ല സൂപ്പർ സാമ്പാർ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. മല്ലിയിലേറ്റു ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് ഈ സാമ്പാർ ഉണ്ടാക്കിയാൽ നിങ്ങളും സൂപ്പർ സ്റ്റാർ ആവും, നോക്കിക്കോളൂ. അതാണ് അമ്മയുടെ സാമ്പാറിന്റെ രുചി. നമുക്കൊന്ന് ഊണ് കഴിക്കാൻ തുടങ്ങിയാലോ? പിന്നെ ആഹാ, എന്ത് നല്ല മണാ വരുന്നെന്നറിയോ? ഉണ്ടാക്കി നോക്കൂ. നല്ല കുഴമ്പ് സാമ്പാർ. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി.